ജിദ്ദ ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ, പ്രവാസികൾക്കിടയിൽ ഇസ്ലാമിക പ്രബോധനത്തിനായി ഒരു കൂട്ടായ്മ, യഥാർത്ഥ ഇസ്ലാമിക വിജ്ഞാനത്തിന്റെ അമൂല്യ ശേഖരം, നൂതന സംവിധാനമുള്ള ഓഡിയോ വീഡിയോ ആൻഡ് ബുക്ക് ലൈബ്രറി, കാസറ്റുകളും സീഡികളും യഥേഷ്ടം തിരഞ്ഞെടുക്കുവാനുള്ള സംവിധാനം, കൂടാതെ അനേകം ഇസ്ലാഹി പ്രസിദ്ധീകരണങ്ങളും. ദീനി വിജ്ഞാനം കരസ്ഥമാക്കാൻ പ്രവാസ ജീവിതത്തിലെ ഈ സുവർണാവസരം വിനിയോഗിക്കുക. ജിദ്ദ ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ, മസ്ജിദ് സൗദിന് സമീപം, മദീന റോഡ്, ജിദ്ദ. ഫോൺ 6523995 6532022. بسم الله الرحمن الرحيم والنازعات غرقا والناشطات نشطا والسابحات سبحا فالسابقات سبقا فالمدبرات أمرا يوم ترجف الراجفة تتبعها الرادفة قلوب يومئذ واجفة أبصارها خاشعة يقولون أئنا لمردودون في الحافرة أئذا كنا عظاما نخرة قالوا تلك إذا كرة خاسرة نستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدًا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أيها الناس أوصيكم عباد الله ونفسي أولا بتقوى الله أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يسألونك عن الساعة أيان مرساها قل إنها علمها عند ربي لا يجليها لوقتها إلا هو ثقلت في السماوات والأرض لا تأتيكم إلا بغتة يسألونك كأنك خفي عنها قل إنما علمها عند الله ولكن أكثر الناس لا يعلمون ബഹുമാന്യരായ അധ്യക്ഷൻ, സ്നേഹനിധികളായ സഹോദരങ്ങളെ, സഹോദരികളെ, ഇവിടെ നടത്തപ്പെടുന്ന ഏകദിന മതപഠന ക്യാമ്പിൻ്റെ രണ്ടാം സെഷനിൽ അന്ത്യനാളിന്റെ അടയാളങ്ങൾ എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ടാണ് ഏതാനും ചില കാര്യങ്ങൾ ഇവിടെ പറയുവാനുള്ളത്. ഈ ലോകത്തിന്റെ അവസാനം, ലോകത്ത് കഴിഞ്ഞുപോയ പ്രവാചകന്മാർ അഖിലം സമൂഹത്തെ ഓർമ്മിപ്പിച്ച ഒരു യാഥാർത്ഥ്യമാണ്.
ലോകത്ത് എന്തെല്ലാമുണ്ടോ അതെല്ലാം നശിക്കൽ അനിവാര്യവുമാണ്. എന്നെന്നും അവശേഷിക്കുന്നവൻ, എന്നെന്നും ബാക്കിയാകുന്നവൻ അല്ലാഹു മാത്രമാണ്. ഹുവൽ അവ്വലു വൽ ആഖിറു വല്ലാഹിറു വൽ ബാത്തിൽ. അല്ലാഹുവാണ് എന്നെന്നും ഉള്ളത്, എന്നെന്നും അവശേഷിക്കുന്നത്. സൃഷ്ടികളഖിലം നശിക്കാനുള്ളതാണ് എന്നത് ലോകത്തിൻ്റെ അനിവാര്യതയായി പ്രവാചകന്മാർ പഠിപ്പിച്ചു. ആധുനിക സമൂഹം മനസ്സിലാക്കി, ശാസ്ത്രം അതിനടിവരയിട്ടു. അങ്ങനെ എല്ലാ നിലക്കും അംഗീകരിക്കപ്പെട്ട ഒന്നായി നിലനിൽക്കുകയാണ്. എങ്കിൽ എപ്പോഴാണ് ലോകം അവസാനിക്കുക? ലോകാവസാനത്തിൻ്റെ തീയതി എപ്പോഴാണ്? അതിൻ്റെ സമയം എപ്പോഴാണ് എന്നും ആളുകൾ അറിയുവാനും അന്വേഷിക്കുവാനും ആഗ്രഹിച്ച ഒന്നാണത്. ലോകത്തിൻ്റെ അവസാനമുണ്ട് എന്നത് എല്ലാവരാലും അംഗീകരിക്കപ്പെടുകയും എപ്പോഴാണ് ലോകം അവസാനിക്കുക എന്ന തീയതി, അതിനെക്കുറിച്ചുള്ള കൃത്യമായ അറിവ് നേടിയെടുക്കുവാനുള്ള പരിശ്രമങ്ങൾ പല ഭാഗത്തും നടന്നിട്ടുണ്ട്. പ്രവാചകന്മാർ കടന്നു വന്നപ്പോൾ പ്രവാചകന്മാർ നേരിട്ട ചോദ്യങ്ങളിൽ ഒരു ചോദ്യം ലോകാവസാന സമയത്തിൽ ഉണ്ടാകുന്ന, സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കാളെല്ലാം ഉപരി അത് സംഭവിക്കുന്ന തീയതിയെ സംബന്ധിച്ച അന്വേഷണമാണ്. മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനായി കടന്നു വന്ന് സമൂഹത്തിൻ്റെ മധ്യത്തിൽ ലോകാവസാനത്തെ സംബന്ധിച്ച് വിശദീകരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും ആളുകൾ വന്നുകൊണ്ട് ചോദിച്ചു, എപ്പോഴാണ് ലോകം അവസാനിക്കുക, ലോകാവസാനത്തിൻ്റെ തീയതി എപ്പോഴാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നിഷ്ടപ്രകാരം സംസാരിക്കുന്ന വ്യക്തിത്വമല്ല. മതം എന്ന നിലക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏത് കാര്യം പറയുന്നുവോ അത് അല്ലാഹുവിങ്കിൽ നിന്നുള്ള വഹീന്റെ അടിസ്ഥാനത്തിലായിരിക്കും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോഴാണ് ലോകം അവസാനിക്കുക, ലോകാവസാനത്തിന്റെ തീയതി എപ്പോഴാണെന്ന് അന്വേഷിച്ചു വന്ന ആളുകൾക്ക് മറുപടി പറയാൻ വഹീനായി മുഹമ്മദ് നബി കാതോർത്തു. മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലിഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കോതി കൊടുത്തു, യസ്അലൂനക അനിസ്സാഅ അയ്യാന മുർസാഹ. പ്രവാചകരെ, ലോകാവസാനത്തെ സംബന്ധിച്ച് അവർ തങ്ങളോട് ചോദിക്കുന്നു, എപ്പോഴാണത് സംഭവിക്കുക എന്നാണ് അവരുടെ ചോദ്യം. പ്രവാചകരെ, താങ്കൾ അവർക്ക് മറുപടി പറഞ്ഞു കൊടുക്കൂ, അതിനെക്കുറിച്ച് അറിവ് എന്റെ റബ്ബിന്റെ അടുക്കലാണ്, അല്ലാഹുവിന്റെ അടുക്കലാണ്, എന്റെ രക്ഷിതാവിന്റെ അടുക്കലാണ്. തീർച്ചയായും അത് സംഭവിക്കുമെന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. ആ സംഭവിക്കേണ്ട സമയത്ത് കൃത്യമായ നിലക്കത് സംഭവിക്കുകയും ആകാശ ഭൂമണ്ഡലങ്ങളെ അത് ഭാരപ്പെടുത്തുക തന്നെ ചെയ്യുകയും ചെയ്യും എന്ന് ഖുർആൻ പറഞ്ഞു. ലാ തഅതീഹിം ഇല്ലാ ബഗ്ത, വളരെ പെട്ടെന്നല്ലാതെ അത് സംഭവിക്കുകയില്ല, വളരെ പെട്ടെന്നായിരിക്കും അത് സംഭവിക്കുക. വളരെ പെട്ടെന്ന് സംഭവിക്കുന്ന ഒന്നാണ് ലോകാവസാനം. എന്നാൽ എപ്പോഴത് സംഭവിക്കുമെന്ന ചോദ്യത്തിന്റെ ഉത്തരം അതിനെക്കുറിച്ച് അറിവ് എന്റെ രക്ഷിതാവിന്റെ അടുക്കൽ മാത്രമാണെന്നതാണ്. മറ്റാർക്കും അതിനെക്കുറിച്ച് കൃത്യമായ അറിവില്ല, അതിൻ്റെ സമയത്തെ സംബന്ധിച്ച കൃത്യമായ അറിവ് നൽകപ്പെട്ടിട്ടില്ല. വീണ്ടും ഖുർആൻ പറഞ്ഞു, പ്രവാചകരെ, ലോകാവസാനത്തിന്റെ തീയതി അന്വേഷിച്ചു വരുന്ന ആളുകളുടെ മനസ്സ്, ആ മനസ്സ് എന്തെന്നറിയുമോ, അത് സംഭവിക്കുകയില്ല എന്ന രൂപത്തിലാണ് അവർ ചോദിക്കാൻ വരുന്നത്. അത് ഖഫിയാണ്, ഗോപ്യമാണെന്ന നിലക്കാണ് അവർ ചോദിക്കാൻ വരുന്നത് പ്രവാചകരെ. എന്നാൽ താങ്കൾ അവരോട് മറുപടി പറയൂ. ഖുൽ ഇന്നമാ ഇൽമുഹാ ഇൻദല്ലാ, പ്രവാചകരെ താങ്കൾ പറയൂ, അതിന്റെ അറിവ് അല്ലാഹുവിന്റെ അടുക്കലാണ്. പ്രവാചകനായി തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് അവർ ചോദിക്കുന്നു, തങ്ങൾക്കത് മനസ്സിലാകുമെന്ന ധാരണയിൽ പ്രവാചകരെ തങ്ങളോട് അവർ ചോദിക്കുന്നു, തങ്ങൾക്ക് അതിനെ സംബന്ധിച്ച് അറിവുണ്ട് എന്ന ധാരണയിൽ പ്രവാചകരെ തങ്ങളോട് അവർ ചോദിക്കുന്നു. കഅന്നക ഹഫിയുന്നഹാ ഹഫിയുന്നഹാ ഖുൽ ഇന്നമാ ഇൽമുഹാ ഇൻദല്ലാ, എന്നാൽ താങ്കൾക്ക് അതിന് നൽകാനുള്ള മറുപടി
അതിനെക്കുറിച്ചുള്ള അറിവ് അള്ളാഹുവിന്റെ അടുക്കൽ മാത്രമാണ്, അള്ളാഹുവിന്റെ അടുക്കലാണ് അതിനെക്കുറിച്ചുള്ള അറിവുള്ളത് എന്ന് കൃത്യമായി അവർക്ക് മറുപടി പറഞ്ഞു കൊടുക്കൂ. വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ, അധികം ആളുകളും ജനങ്ങളിൽ അധികം ആളുകളും വിവരമില്ലാത്തവരാണ്, അറിവില്ലാത്തവരാണ് എന്ന കാര്യം കൂടി അവരെ ഓർമ്മിപ്പിക്കേണ്ടതുണ്ട് എന്ന്. ഈ രൂപത്തിൽ റബ്ബു സുബ്ഹാനഹു വ തആല ലോകാവസാനത്തിന്റെ തീയതി അന്വേഷിച്ചു വന്ന ആളുകൾക്ക് മറുപടി പറഞ്ഞത് കാണാം. വിശുദ്ധ ഖുർആൻ തന്നെ മറ്റൊരിടത്ത് പറഞ്ഞു, ഫഹൽ യൻദുറൂന ഇല്ല സാഅ അൻ തഅതിയഹും ബഗ്ത ഫഖദ ജാ ആശറാതുഹാ ഫഅന്നാ ലഹും ഇദാ ജാഅതുഹും ദിക്റാഹും. വിശുദ്ധ ഖുർആൻ അത് പറയുന്നുണ്ട്. ഫഹൽ യൻദുറൂന ഇല്ല സാഅ, അല്ല ലോകത്ത് ജീവിച്ചിരിക്കുന്നവർ ലോകാവസാനത്തെയല്ലാതെ മറ്റെന്തിനെ പ്രതീക്ഷിക്കാനാണ്? ലോകാവസാനത്തെയല്ലാതെ മറ്റെന്തെങ്കിലും അവർ പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന് ഖുർആൻ ചോദിക്കുന്നു. ഇല്ല അന്തഅതിയഹും ബഗ്ത, വളരെ പെട്ടെന്നായിരിക്കും അതവരിൽ സംഭവിക്കുക, വളരെ പെട്ടെന്നായിരിക്കും അതവരിലേക്ക് കടന്നു വരിക, വളരെ പെട്ടെന്നായിരിക്കും അവരിൽ അത് സംഭവിക്കുക എന്ന് ഖുർആൻ പറഞ്ഞു. വളരെ പെട്ടെന്ന് സംഭവിക്കുന്ന ഒന്നാണെന്നതല്ലാതെ എപ്പോഴാണ് ലോകാവസാനം, അതിന്റെ തീയതി എന്നതിനെ സംബന്ധിച്ച കൃത്യമായ അറിവില്ല. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി തന്നെ സൂചിപ്പിച്ച ഒരു കാര്യം, ഫഖദ് ജാ അശറാതുഹ, എന്നാൽ അതിന്റെ അടയാളങ്ങൾ വന്നു കഴിഞ്ഞു, ലോകാവസാനത്തിന്റെ അടയാളങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ ലോകം അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ അവസ്ഥ എന്താ? പിന്നെ അവരെ കുറിച്ച് പറഞ്ഞിട്ടെന്താ? പിന്നെ അതിനെ സംബന്ധിച്ച് വിശദീകരിച്ചിട്ട് എന്താ എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നു. ഈ രൂപത്തിൽ അതിന്റെ അടയാളങ്ങൾ കടന്നു വന്നു എന്ന് ഖുർആൻ പറയും. എന്നാൽ എന്താണ് ലോകാവസാനത്തിന്റെ അടയാളങ്ങൾ? നമുക്കറിയാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ റിസാലത്തിന്റെ കാലഘട്ടത്തിൽ വളരെ സുദീർഘമായി വിശദീകരിച്ച ഒരു ഭാഗമാണത്, അന്ത്യദിനത്തിന്റെ അടയാളങ്ങൾ എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ബുഇസ്തു വസ്സഅ കഹാതൈൻ, ഞാൻ നിയോഗിക്കപ്പെട്ടു എന്നത് തന്നെ ലോകത്തെ ലോകാവസാനത്തിന്റെ അടയാളമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം രണ്ട് വിരലുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, ബുഇസ്തു വസ്സഅ കഹാതൈൻ, ഈ വിരലുകൾക്കിടയിൽ എത്രമാത്രം അടുപ്പമുണ്ടോ അത്രത്തോളം ലോകാവസാനം അടുത്ത സമയത്താണ് ഞാൻ നിയോഗിതനായിട്ടുള്ളത്. അവസാന പ്രവാചകൻ കടന്നു വന്നു എന്നത് തന്നെ ലോകാവസാനത്തിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ്, അന്ത്യനാളിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ്. ഇനി ഒരു പ്രവാചകൻ കടന്നു വരാനില്ല എന്നത് തന്നെ ലോകാവസാനത്തിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ് എന്ന് മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ലോകാവസാനത്തിന്റെ ഏറ്റവും വലിയ അടയാളമായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ നിലനിൽക്കുകയാണ്. എന്നാൽ അതിനു പുറമെയുള്ള അടയാളങ്ങളെ സംബന്ധിച്ച് പ്രവാചകൻ വിശദീകരിച്ചു. വിശദീകരിച്ചുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, ലാ തഖൂമു സാഅ ഹത്താ തൽഹക ഖബായിലു മിൻ ഉമ്മത്തി ബിൽ മുശ്രികീൻ വഹത്താ തുബദ ഖബായിലു മിൻ ഉമ്മത്തി അൽ ഔസാൻ. ലോകാവസാനം സംഭവിക്കുകയില്ല ഏതുവരെ എന്റെ ഉമ്മത്തിൽ ഒരു വിഭാഗം ആളുകൾ മുശ്രിക്കുകളുമായി സന്ധിയാകുന്നത് വരെ, അവരുമായി യോജിക്കുന്നത് വരെ, അവരുമായി ഇടപഴകുകയും ആ രൂപത്തിൽ അവരുമായി ആദർശപരമായി തന്നെ ബന്ധം സ്ഥാപിച്ചുകൊണ്ട് ഇടപഴകിക്കൊണ്ട് അവർ ഒരു ഗോത്രമായി അല്ലെങ്കിൽ ഗോത്ര സമാനമായി സന്ധിച്ചുകൊണ്ട് സന്ധിയായിക്കൊണ്ട് നീങ്ങുന്നൊരു കാലമെത്താതെ ലോകാവസാനം സംഭവിക്കുകയില്ല എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വഹത്താ തുബദ ഖബായിലു മിൻ ഉമ്മത്തി അൽ ഔസാൻ, എന്റെ ഉമ്മത്തിൽ ഒരു വിഭാഗം ആളുകൾ വിഗ്രഹാരാധന നടത്താതെ ലോകാവസാനം സംഭവിക്കുകയില്ല എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ലോകാവസാനത്തിന്റെ അടയാളങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട അടയാളങ്ങളിൽ ഒന്ന് മുസ്ലിം ഉമ്മത്തിന് വരാനുള്ള ആദർശ വ്യതിയാനമാണ്. അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്നൊരവസ്ഥയിലേക്ക് മുസ്ലിം ഉമ്മത്ത് നടന്നിടക്കും. നമുക്കറിയാം ലോകത്തെ കഴിഞ്ഞു പോയ പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരെല്ലാം അടിസ്ഥാനപരമായി സമൂഹത്തെ പഠിപ്പിച്ച ആദർശം കലിമത്തു തൗഹീദാണ്, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന മഹത്തായ ആദർശമാണ്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന സന്ദേശമാണ്, ആരാധനക്കരഹൻ അള്ളാഹു മാത്രമെന്ന പ്രഖ്യാപനമാണ്, പ്രാർത്ഥനകൾ അഖിലം അള്ളാഹുവിനോട് മാത്രമെന്ന പ്രഖ്യാപനമാണ്, അള്ളാഹുവിനെ കൊണ്ട് മാത്രം സത്യം ചെയ്യണമെന്ന കൽപ്പനയാണ്, അപ്രകാരം സർവതും അള്ളാഹുവിൽ തവക്കുലാക്കണമെന്ന പ്രഖ്യാപനമാണ്. ഇതാണ് പ്രവാചകന്മാർ ലോകത്ത് പഠിപ്പിച്ചത്. ആ പ്രവാചകന്മാരുടെ അനുയായികളായി കടന്നു വരുന്നവരാണ് മുസ്ലിങ്ങൾ, ആ പ്രവാചകന്മാരുടെ മാർഗം സ്വീകരിക്കേണ്ടവരാണ് മുസ്ലിങ്ങൾ, പ്രത്യേകിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത്. ലാ ഇലാഹ ഇല്ലല്ലാഹുവിന്റെ പ്രബോധകരാകണം, അതിന്റെ പ്രചാരകരാകണം, അതിന്റെ അണിക്കല്ലുകളാകണം, ആദർശത്തിൽ അടിയുറച്ച് നിലകൊള്ളണം. എന്നാൽ ആ നിലപാടിൽ മാറ്റം സംഭവിക്കും. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിന് എതിര് പ്രവർത്തിക്കുന്ന ഒരു അവസ്ഥ മുസ്ലിം സമുദായത്തിൽ ഉണ്ടാകും. പ്രവാചകൻ പറയുന്ന മുശ്രിക്കുകളുമായി അവർ സന്ധിയാകും,
അതേ വിഗ്രഹാരാധനയിലേക്ക് അവർ വഴിതിരിഞ്ഞു പോകും. അത് ലോകാവസാനത്തിന്റെ അടയാളങ്ങളിൽ പെട്ടതാണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അങ്ങനെ വിഗ്രഹാരാധനയെ കുറിച്ചുള്ള സൂചന മുസ്ലിം ഉമ്മത്തിന്റെ കാര്യത്തിൽ പ്രവാചകൻ നൽകി. പിന്നെ വീണ്ടും പ്രവാചകൻ പറഞ്ഞു, ലാ യദ്ഹബുൽ ലൈൽ വന്നഹാർ ഹത്താ തുഅബദ അല്ലാത് വൽ ഉസ്സ. ലാത്തയും ഉസ്സയും രണ്ടാമത് ആരാധിക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ടാകും. ഓരോ രാവും ഓരോ പകലും കഴിയും തോറും വിശുദ്ധമായ കഅബാലയത്തിന്റെ അകത്തളങ്ങളിൽ നിന്ന് പിടിച്ചു പുറത്തേക്കെറിഞ്ഞ ലാത്തയുടെ വിഗ്രഹം രണ്ടാമത് എന്റെ ഉമ്മത്തുണ്ടാക്കും, അതുപോലെ ഉസ്സയുടെ വിഗ്രഹം ഉണ്ടാക്കും, എന്നിട്ട് അതിനെ പൂജിക്കാതെ ലോകാവസാനം സംഭവിക്കുകയില്ല എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നമുക്കറിയാം ഇന്ന് നിലവിലുള്ള മുസ്ലിം സമൂഹത്തിന്റെ അവസ്ഥ. ആദർശം അവർ കൈയൊഴിഞ്ഞിരിക്കുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് എന്ത് എന്നറിയാത്തൊരവസ്ഥയിലേക്ക് അവർ മാറിയിരിക്കുന്നു. അല്ലാഹുവല്ലാത്തവരെ ആരാധിക്കുന്ന, അല്ലാഹുവല്ലാത്തവരെ പൂജിക്കുന്ന, അല്ലയല്ലാത്തവയെ കൊണ്ട് സത്യം ചെയ്യുന്ന, അപ്രകാരം അല്ലാഹുവല്ലാത്തവയിൽ തവക്കുലാക്കുന്ന, ഐക്കല്ല എലസ് ഹോമം ഇത്യാദി ശിർക്കിന്റെ പ്രതിരൂപങ്ങളായി മാറിയ ഒരു ഉമ്മത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൺമുമ്പിൽ ഉണ്ടായിരുന്ന പ്രവാചകന്റെ സഹാബത്ത്, ആ സഹാബത്ത് അവരുടെ ജീവിതത്തിൽ അടിസ്ഥാനപരമായി മനസ്സുകൊണ്ട് അംഗീകരിക്കുകയും ഹൃദയം കൊണ്ട് പരിപൂർണമായി ഉൾക്കൊള്ളുകയും തന്റെ ജീവനും തന്റെ ശരീരവും തന്റെ സമ്പത്തും തീർച്ചയായും സമർപ്പിക്കാൻ തയ്യാറാവുകയും ചെയ്ത ഏതൊരാദർശമാണോ ആ ആദർശത്തിന്റെ ഘടകവിരുദ്ധമായ നിലക്ക്, ആ ആദർശത്തെ പിച്ചി ചെയ്തുന്ന നിലക്കുള്ള പ്രവർത്തനത്തിലേക്ക് മുസ്ലിം ഉമ്മത്ത് വഴിതിരിഞ്ഞു പോകും എന്നാണ് വിശുദ്ധ ഖുർആനും പ്രവാചകൻ വിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വിശദീകരിച്ചു തരുന്നത്. അങ്ങനെ വിഗ്രഹാരാധന സമൂഹത്തിൽ കടന്നു വരിക, മുസ്ലിം ഉമ്മത്തിൽ കടന്നു വരിക, അവസാനം അല്ലാഹുവിനെ കുറിച്ചുള്ള ചിന്ത, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിനെ കുറിച്ചുള്ള ചിന്ത ജനമനസ്സുകളിൽ നിന്ന് എടുത്തു മാറ്റപ്പെടുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ലോകാവസാനം സംഭവിക്കുന്ന ഘട്ടത്തിൽ അന്നത്തെ ലോകത്തിന്റെ അവസ്ഥ എന്തെന്ന് ചോദിച്ചാൽ, അന്ന് ഭൂമിയിൽ ജീവിക്കുന്നവരുടെ അവസ്ഥ എന്തെന്ന് ചോദിച്ചാൽ, ഒരാളും തന്നെ അന്ന് അവശേഷിക്കുകയില്ല. ഫിൽ അർളി അള്ളാ, അള്ളാ എന്ന് പറയുന്ന ഒരാളും ഈ ലോകത്തുണ്ടാവുകയില്ല. അള്ളാ എന്ന് ഉച്ചരിക്കുന്ന ഒരാളും ലോകത്തുണ്ടാവുകയില്ല. അള്ളാ എന്ന് പറയുന്ന ഒരാളും ഉണ്ടാവുകയില്ലെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അള്ളാ ഇല്ല എന്ന് പറയുന്നവരുണ്ടാകും, അല്ലെങ്കിൽ അള്ളാ എന്ന് ഉച്ചരിക്കുന്ന ആരും ഉണ്ടാവില്ല എന്ന അർത്ഥത്തിലല്ല അത് പറഞ്ഞത്. നമുക്കറിയാം ലോകത്ത് ജീവിക്കുന്നവർ അവർ അറബി സംസാരിക്കുന്നവരാണെങ്കിൽ ആകാശഭൂമണ്ഡലങ്ങളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഒരു നാഥനെ കുറിച്ച് അവർ പറയുന്ന വാചകം അള്ളാ എന്നാണ്, അള്ളാഹു എന്നാണ്. അത് ബൈബിളായാലും ബൈബിളിന്റെ അറബി പതിപ്പായാലും അതല്ല മറ്റേതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു വേദഗ്രന്ഥമായി ഹൈന്ദവ സമൂഹം കൊണ്ടു നടക്കുന്ന ഒരു വേദഗ്രന്ഥം അറബിയിലേക്ക് പരിഭാഷപ്പെടുത്തിയാലും ദൈവത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുന്ന വാക്ക് അല്ലാ എന്ന് തന്നെയാണ്. പിന്നെ എന്താണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? അല്ലാ എന്ന് ഉച്ചരിക്കുന്ന ഒരാളും ലോകത്തുണ്ടാവുകയില്ല എന്ന് പ്രവാചകൻ പറഞ്ഞതിന്റെ അർത്ഥം മുഹദ്ദിസുകളായ ആളുകൾ വ്യാഖ്യാനിച്ചുകൊണ്ട് വിശദീകരിച്ച് പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന ഒരാളും ലോകത്തുണ്ടാവില്ല. അല്ലാ എന്ന് പറയുന്ന ഒരാളും ലോകത്തുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉച്ചരിക്കുന്ന ഒരാളും ലോകത്തുണ്ടാവില്ല, തൗഹീദ് പറയുന്ന ഒരാളും ലോകത്തുണ്ടാവില്ല, തൗഹീദിന് വേണ്ടി വാദിക്കുന്ന ഒരാളും ലോകത്തുണ്ടാവില്ല, തൗഹീദിന് വേണ്ടി ശബ്ദിക്കുന്ന ഒരാളും ലോകത്തുണ്ടാവില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്ന ഒരാളും ലോകത്ത് അവശേഷിക്കുകയില്ല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. നമുക്കറിയാം നമ്മുടെ നിലവിലുള്ള അവസ്ഥ. ലോകത്തെ ഏത് തത്വശാസ്ത്രവും ആർക്കും പ്രസംഗിക്കാം, ഏത് വിട്ടിത്തവും ജനങ്ങൾക്ക് പറയാം, പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ സമ്മതിക്കൂല, ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിക്കാൻ സമ്മതിക്കൂല, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ആദർശം വിശദീകരിക്കാൻ സമ്മതിക്കുകയില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രശ്നമാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രകോപനപരമാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഭിന്നിപ്പുണ്ടാക്കുന്നതാണ് എന്ന് പറയുകയും അങ്ങനെ മനസ്സിലാക്കപ്പെടുകയും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിന്റെ ആശയം വിശദീകരിക്കപ്പെടുന്ന സാഹചര്യം സമൂഹത്തിൽ നിന്ന് പരിപൂർണമായി എടുത്തു നീക്കപ്പെടുകയും അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ത് എന്നറിയാത്തൊരു സമൂഹം ഇവിടെ വളർന്നു വലുതാവുകയും ആ വാചകം ഉച്ചരിക്കാത്തൊരവസ്ഥ ലോകാവസാനത്തോടനുബന്ധമായി ഇവിടെ സംഭവിക്കുകയും ചെയ്യുമെന്ന് അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. മറ്റൊരിക്കൽ നമുക്കറിയാം മഹാനായ മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മനുഷ്യരൂപം പ്രാപിച്ച പ്രവാചകന്റെ സന്നിധിയിൽ വന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പല ചോദ്യങ്ങളും ചോദിച്ചു, ഈമാനിനെ സംബന്ധിച്ചും ഇസ്ലാമിനെ സംബന്ധിച്ചും അതുപോലെ ഇഹ്സാനിനെ സംബന്ധിച്ചും. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു. ആ ചോദ്യങ്ങൾക്ക് കൃത്യമായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു.
അങ്ങനെ ആ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞു കഴിഞ്ഞപ്പോൾ മഹാനായ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബിയോട് ചോദിച്ചു, അഖ്ബിർനി അനിസ്സാ, ലോകാവസാനത്തെ സംബന്ധിച്ച് എനിക്ക് പറഞ്ഞു തരൂ, പഠിപ്പിച്ചു തരൂ. മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് നൽകിയ മറുപടി, മൽ മസ്ഊലു അൻഹാ ബിഅഅലമ മിനസ്സാഇൽ, ചോദിക്കപ്പെട്ടയാളും ചോദിച്ചയാളും ആ വിഷയത്തിൽ സാമ്യനാണ്. ചോദിക്കപ്പെട്ടയാൾക്കും അതിനെ സംബന്ധിച്ച് അറിവില്ല, ചോദിക്കപ്പെട്ടയാൾക്ക് അറിയില്ലാത്തതുപോലെ ചോദിച്ചയാൾക്കും അറിയില്ല. ആ വിഷയത്തിൽ നമ്മൾ രണ്ടും സമാനരാണ് എന്ന് മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വീണ്ടും നബിയോട് ചോദിച്ചു, അഖ്ബിർനി അന്നമാറാതിഹ, എങ്കിൽ അതിന്റെ അടയാളങ്ങളെ സംബന്ധിച്ച് എനിക്ക് പറഞ്ഞു തരൂ, എന്താണ് ലോകാവസാനത്തിന്റെ അടയാളങ്ങൾ, അതെനിക്കറിയണമെന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, അന്തലിദൽ അമതു റബ്ബതഹ, അതെ, ഒരു അടിമ സ്ത്രീ തന്റെ യജമാനത്തെ പ്രസവിക്കുക എന്നതാണ് ലോകാവസാനത്തിന്റെ അടയാളങ്ങളിൽ ഒന്ന്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണോ, അന്തലിദൽ അമതു റബ്ബതഹ, ഒരു അടിമ സ്ത്രീ തന്റെ യജമാനത്തെ പ്രസവിക്കുക എന്നതാണ്. എന്താണ് അതിന്റെ വ്യാഖ്യാനം? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണ്? മുഹദ്ദിസുകളായ ആളുകൾ ഒരുപാട് വ്യാഖ്യാനിച്ചു ആ വാചകത്തെ. എന്നിട്ട് അവർ പറഞ്ഞു, അതിലേറ്റവും പ്രബലമായ മഷ്ഹൂറായ അഭിപ്രായം എന്ന നിലക്ക് നിലനിൽക്കുന്ന അഭിപ്രായം നമുക്കറിയാം, ഒരടിമ കാലഘട്ടത്തിൽ പ്രവാചകന്റെ കാലഘട്ടത്തിൽ നിന്നിരുന്ന ഒരു സമ്പ്രദായമാണ് അടിമത്ത സമ്പ്രദായം. ആ അടിമത്ത സമ്പ്രദായം പ്രവാചകന്റെ കാലഘട്ടത്തിൽ വ്യാപകമായിരുന്നു. എന്നാൽ ആ അടിമത്ത സമ്പ്രദായത്തെ സമൂഹത്തിൽ നിന്ന് എടുത്തു മാറ്റുവാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായ ചില നിലപാടുകൾ സ്വീകരിച്ചിരുന്നു. ആ നിലപാടുകളുടെ ഭാഗമായിട്ട് ഉടലെടുത്ത ഒരു നിയമമായിരുന്നു, അതെ, യജമാനലിൽ അടിമ സ്ത്രീക്ക് ഉണ്ടാകുന്ന കുട്ടി, ആ കുട്ടിക്ക് പറയുന്ന പേര് ഉമ്മുൽ വലദ് എന്നാണ്, ഉമ്മയുടെ കുട്ടി എന്നാണ്. ആ ഉമ്മുൽ വലദിനെ സംബന്ധിച്ചിടത്തോളം ആ ഉമ്മയുടെ കുട്ടി സ്വതന്ത്രയാണ്, സ്വതന്ത്രനാണ്, ആ കുട്ടി സ്വതന്ത്രനായിരിക്കും. എന്നാലോ ഉമ്മ അടിമയുമായിരിക്കും. അങ്ങനെ ഈ അടിമ സ്ത്രീകൾ യജമാനന്മാരിൽ സന്താനങ്ങൾ ഉണ്ടാവുകയും അങ്ങനെ അടിമ സ്ത്രീ അടിമയായി തന്നെ നിലനിൽക്കുകയും മക്കൾ സ്വതന്ത്രരാവുകയും ചെയ്യുക വഴി ആ അടിമത്ത സമ്പ്രദായം എടുത്തു മാറ്റപ്പെടും എന്ന ഒരു സൂചനയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വാചകത്തിലൂടെ നൽകിയത് എന്ന് മുഹദ്ദിസുകളായ ആളുകൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഏതാണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ ഈ പ്രവചനം പുലർന്നതായും മുഹദ്ദിസുകളായ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. കാരണം അക്കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാമിന്റെ ഈ നിയമം അനുസരിച്ചുകൊണ്ട് അടിമത്ത സമ്പ്രദായം ഏകദേശം സമൂഹത്തിൽ നിന്ന് എടുത്തു മാറ്റപ്പെട്ട സാഹചര്യം ഉണ്ടായി എന്ന് ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് മുഹദ്ദിസുകൾ സംസാരിച്ചതായി നമുക്ക് കാണാം. രണ്ടാമതൊരു അഭിപ്രായം, നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ അല്ലെങ്കിൽ പ്രത്യക്ഷമായി അതിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നത് പോലെ, അതേ, ഉമ്മമാരെ ഭരിക്കുന്ന മക്കൾ ഉണ്ടാവുക എന്നത് തന്നെയാണ് രണ്ടാമത് അഭിപ്രായം. ആ രൂപത്തിലും വളരെ കുറഞ്ഞ ആളുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, മാതാപിതാക്കളെ ഭരിക്കുന്ന മക്കളുണ്ടാവുക, അതേ, ഉമ്മയെ ഭരിക്കുന്ന, ഉമ്മയെ അടിച്ചമർത്തുന്ന പെൺമക്കൾ ഉണ്ടാവുക, ഉമ്മയുടെ മേൽ അധികാരം സ്ഥാപിക്കുന്ന പെൺമക്കൾ ഉണ്ടാവുക എന്നും അതിനെ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. ന്യൂനപക്ഷം മുഅസ്സിരീങ്ങളായ ആളുകൾ, വളരെ പിന്നിൽ വന്ന ആളുകൾ, അതെ, സ്ത്രീകൾ അധികാരം വാഴുന്ന കാലമെത്തും എന്നതിനെ സംബന്ധിച്ച സൂചനയാണെന്നും ആ വാചകത്തെ സംബന്ധിച്ച് അഭിപ്രായപ്പെട്ടതായി കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചോദ്യത്തിന്റെ മറുപടി പറഞ്ഞപ്പോൾ ആദ്യമായി ലോകാവസാനത്തിന്റെ അടയാളം പറഞ്ഞത് അന്തലിദൽ അമതു റബ്ബതഹ എന്നതാണ്, അടിമ സ്ത്രീ തന്റെ യജമാനത്തെ പ്രസവിക്കുക എന്നതാണ്. പിന്നെ റസൂൽ എന്ന് പറഞ്ഞു, അന്തറൽ ഖുഫാതൽ ഉറാതൽ ആലതൽ അശാതി യതതാവലൂന ഫിൽ ബുന്യാൻ, അതെ, താഴ്വരകളിൽ ആടുമേച്ച് നടക്കുന്ന നഗ്നപാദരായ ദരിദ്രനാരായണന്മാരായ പാവപ്പെട്ട ആളുകൾ പോലും യതതാവലൂന ഫിൽ ബുന്യാൻ, അവർ കെട്ടിട നിർമ്മാണത്തിൽ മത്സരിക്കുമെന്നാണ് പ്രവാചകൻ വിശദീകരിച്ചത്. വൻ ഗേഹങ്ങൾ ഉണ്ടാക്കും, അതേ, കൊട്ടാര സമാനമായ ഭവനങ്ങൾ അവർ പണിതുയർത്തും, കെട്ടിട നിർമ്മാണത്തിൽ അവർ മത്സരിക്കും, അതാണ് ലോകാവസാനത്തിന്റെ മറ്റൊരടയാളമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം. ഇങ്ങനെ കെട്ടിട നിർമ്മാണത്തിൽ ആളുകൾ മത്സരിക്കുന്ന ഒരു കാലമെത്തിയാൽ അത് ലോകാവസാനത്തിന്റെ അടയാളമാണെന്ന് പ്രവാചകൻ വിശദീകരിക്കുന്നു. ഞാൻ ഈ ഉദാഹരണങ്ങൾ അല്ലെങ്കിൽ പ്രവാചകൻ പറഞ്ഞ ഈ അടയാളങ്ങൾ എടുത്തു പറയുമ്പോൾ അതവിടെ സംഭവിച്ചു ഇവിടെ സംഭവിച്ചു എന്ന് ഉദാഹരണങ്ങൾ എടുത്തു പറയേണ്ടതില്ല. ഉത്ബുദ്ധമായ ഒരു സദസ്സാണ് എന്റെ മുന്നിൽ ഉള്ളതെന്നതുകൊണ്ട് ആ വാചകങ്ങൾ മാത്രം പറഞ്ഞ് ഞാൻ പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകാവസാനത്തിന്റെ മറ്റൊരടയാളമായി പറഞ്ഞ വാചകം ഇമാം തിർമിദി ഉദ്ധരിച്ചത് നമുക്ക് കാണാം. ലാ തഖൂമു സാഅ ഹത്താ യതഖാറബ സമാൻ, സമയം ചുരുങ്ങുന്നത് വരെ ലോകാവസാനം സംഭവിക്കുകയില്ല. ലോകാവസാനത്തിന്റെ അടയാളമാണ് സമയം ചുരുങ്ങുകയെന്നത്.
فتكون السنة كالشهر والشهر كالجمعة وتكون الجمعة كاليوم ويكون اليوم كالساعة ويكون الساعة كالضربة بالنار نبي صلى الله عليه وسلم പറയുകയാണ് ഒരു വർഷം ഒരു മാസം പോലെ അനുഭവപ്പെടും വശഹറു കൽ ജുമുഅ ഒരു മാസം ഒരാഴ്ച പോലെ അനുഭവപ്പെടും വൽ ജുമുഅതു കൽ വതകൂറുൽ ജുമുഅതു കൽ യൗമി ഒരു ആഴ്ച ഒരു ദിവസം പോലെ അനുഭവപ്പെടും വയകൂറുൽ യൗമു കസാഅ ഒരു ദിവസം ഒരു മണിക്കൂർ പോലെ അനുഭവപ്പെടും വയകൂനു സാഅതു കല്ലറമതി ബിന്നാർ ഒരു മണിക്കൂർ ഒരു തീപ്പൊരി പാറുന്നത് പോലെ അനുഭവപ്പെടുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ് സമയം ചുരുങ്ങിയതായ ജനങ്ങൾക്ക് തോന്നും എന്തേ സൂര്യൻ ഉദിക്കുന്നില്ലേ സൂര്യൻ ഉദിക്കുന്നുണ്ട് സൂര്യൻ അസ്തമിക്കുന്നില്ലേ സൂര്യൻ അസ്തമിക്കുന്നുണ്ട് 24 മണിക്കൂർ തന്നെയല്ലേ ഒരു ദിവസം അതെ 24 മണിക്കൂർ തന്നെയാണ് ഒരു ദിവസം 7 ദിവസങ്ങൾ കൂടിയത് തന്നെയല്ലേ ഒരാഴ്ച അതെ 7 ദിവസങ്ങൾ കൂടിയ തന്നെയാണ് ഒരാഴ്ച 4 ആഴ്ചകൾ കൂടിയ തന്നെയല്ലേ ഒരു മാസം അതെ 4 ആഴ്ചകൾ കൂടിയ തന്നെയാണ് ഒരു മാസം അതെ 12 മാസങ്ങൾ കൂടിയത് തന്നെയല്ലേ ഒരു വർഷം അതെ 12 മാസങ്ങൾ കൂടിയത് തന്നെയാണ് വർഷം ആകാശഭൂമണ്ഡലങ്ങളെ സൃഷ്ടിച്ച അന്ന് മുതൽ ഇന്ന് വരെ നിലനിൽക്കുന്ന ആ സംവിധാനം അങ്ങനെ തന്നെ നിലനിൽക്കുമ്പോഴും ജനങ്ങൾക്ക് സമയം തികയില്ല ജനങ്ങൾക്ക് സമയം ചുരുങ്ങിപ്പോകും എത്തക്കാറബസ്തമാൻ കാലം അവർക്ക് ചുരുങ്ങിപ്പോകും സമയം അവർക്ക് ചുരുങ്ങിപ്പോകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നിട്ട് ആ അവസ്ഥയെ സംബന്ധിച്ച് പ്രവാചകൻ വിശദീകരിച്ചു ഒരു വർഷം ഒരു മാസം പോലെ ഒരു മാസം ഒരാഴ്ച പോലെ ഒരാഴ്ച ഒരു ദിവസം പോലെ ഒരു ദിവസം ഒരു മണിക്കൂർ പോലെ ഒരു മണിക്കൂർ കല്ലറമത്തി മിന്നാർ ഒരു തീപ്പൊരി പാറുന്നത് പോലെ ജനങ്ങൾക്ക് അനുഭവപ്പെടും അത് ലോകാവസാനത്തിന്റെ അടയാളങ്ങളിൽ ഒന്നാണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു മറ്റൊരിക്കൽ പ്രവാചകൻ പറഞ്ഞു വഇന്ന മിൻ അശ്റാത്തി സാഅ ലോകാവസാനത്തിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ് അയ്യുർഫാൽ ഇൽം ഇൽമ് ഉയർത്തപ്പെടുക എന്നത് ഇൽമ് ഉയർത്തപ്പെടും വയകുസുറൽ ജഹൽ അങ്ങനെ ഇൽമ് ഉയർത്തപ്പെട്ടാൽ സമൂഹത്തിൽ വിവരക്കേട് ജഹാലത്തുകൾ ജാഹിലിയത്ത് വർദ്ധിക്കും വയകുസുറ സിന അതിനു പുറമെ പ്രവാചകൻ പറഞ്ഞു വ്യഭിചാരം വർദ്ധിക്കുമെന്നോ മറ്റൊരിക്കൽ പ്രവാചകൻ തുറന്നുകൊണ്ട് പറഞ്ഞു വൈകുസുറുൽ ഖംറ് മദ്യപാനം വർദ്ധിക്കുമെന്ന് പിന്നെ പ്രവാചകൻ പറഞ്ഞു വൈകുല്ലുർ റിജാൽ വൈകുസുറുൻ നിസാ ഹത്താ യകൂന ലി 50 ഇംറാഅത്തിൻ അൽ ഖയ്യിമുൽ വാഹിദ് അതെ സ്ത്രീ പുരുഷ അനുപാതത്തിൽ വ്യത്യാസം വരുമെന്ന് സ്ത്രീകൾ വർദ്ധിക്കുകയും പുരുഷന്മാർ കുറയുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം അതെ ജഹാലത്ത് വർദ്ധിക്കും ജാഹിലിയത്ത് വർദ്ധിക്കും വിവരക്കേട് സമൂഹത്തിൽ വർദ്ധിക്കും വിവരം ഉയർത്തപ്പെടുമെന്ന് പ്രവാചകൻ വിശദീകരിച്ചു ഇൻഷാ അള്ളാഹ് പിന്നീട് വരുന്ന വിശദീകരണങ്ങളിൽ കുറച്ചുകൂടി വ്യക്തമായി നമുക്കത് മനസ്സിലാക്കാൻ കഴിയും പിന്നെ പ്രവാചകൻ പറഞ്ഞത് വൈകുസുറസ്ദിന വ്യഭിചാരം വർദ്ധിക്കുമെന്നാണ് സമൂഹത്തിൽ വ്യഭിചാരം വ്യാപകമാകുമെന്നാണ് വ്യഭിചാരത്തിന്റെ സാമൂഹ്യ സാധ്യതകൾ കിട്ടുമെന്നാണ് അത് ലഭിക്കുമെന്നാണ് സാമൂഹികമായ പിന്നെ അനുകൂലമായ അവസ്ഥ വ്യഭിചാരത്തിനുണ്ടായിത്തീരുമെന്ന് പ്രവാചകൻ പറഞ്ഞു അതിന്റെ വിശദീകരണമായി പ്രവാചകൻ ഒന്നുകൂടി പറഞ്ഞു വഴിയോരങ്ങളിൽ പോലും വ്യഭിചാരം വർദ്ധിക്കും ആ കാലഘട്ടത്തിൽ വഴിയോരങ്ങളിൽ വ്യഭിചാരം നടക്കുമ്പോൾ ഒന്നങ്ങ് മാറിയായിക്കൂടെ എന്ന് ചോദിക്കുന്നവനായിരിക്കും അക്കൂട്ടത്തിലെ ഭക്തൻ എന്ന് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ച ഹദീസുകൾ നമുക്ക് കാണാം അത്രത്തോളം വ്യഭിചാരത്തിന്റെ സർവസാധുത ലഭിക്കുക ആ വ്യഭിചാരം സമൂഹത്തിൽ വ്യാപകമാവുക വ്യഭിചാരം നടത്തുന്ന സ്ത്രീ പുരുഷന്മാർക്ക് ലൈസൻസ് കൊടുക്കുന്ന അവസ്ഥയുണ്ടാവുക ഗവൺമെന്റ് തലത്തിൽ അംഗീകൃതമായ തൊഴിലായി അത് അംഗീകരിക്കപ്പെടുക അങ്ങനെ സമൂഹത്തിൽ സർവവ്യാപകമായ നിലക്ക് അംഗീകൃതമായ നിലക്ക് വ്യഭിചാരം നടമാടുന്ന ഒരവസ്ഥ സംഗതമാവുക അത് ലോകാവസാനത്തിന്റെ അടയാളമാണ് മറ്റൊരിക്കൽ പ്രവാചകൻ പറഞ്ഞത് വൈകുസുറുൽ ഖംറ് മദ്യപാനം വർദ്ധിക്കുമെന്നാണ് മദ്യപാനികൾ വർദ്ധിക്കുമെന്നാണ് ഇതൊന്നും ഞാൻ വിശദീകരിക്കേണ്ടതല്ലോ ഉദാഹരണം പറഞ്ഞു തരേണ്ടത് അല്ലല്ലോ നമുക്കറിയാം ചുറ്റുപാടുകളും നമ്മുടെ ചുറ്റുപാടുകളും കൃത്യമായി നാം കണ്ടുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ പ്രവാചകൻ വിശദീകരിക്കുന്നു മദ്യപാനം വർദ്ധിക്കും എല്ലായിടത്തും മദ്യങ്ങൾ സുലഭമാകും പല തരത്തിൽ പല ബ്രാൻഡുകളിൽ മദ്യങ്ങൾ ഉണ്ടാകും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാചകങ്ങളും ഹദീസിന്റെ താളുകളിൽ നമുക്ക് കാണാം ഈ രൂപത്തിൽ മദ്യപാനത്തിന് സർവസാധുത ലഭിക്കുക മദ്യം സമൂഹത്തിൽ പരിപൂർണമായി അംഗീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക മദ്യപാനികൾ വർദ്ധിക്കുക ഇന്ന് ഞാൻ വിശദീകരിക്കേണ്ടതില്ലല്ലോ ആലപ്പുഴയിലാണ് ഇന്ന് ഞാനുള്ളത് ആലപ്പുഴ വള്ളംകളി നടക്കുമ്പോഴാണ് ഞാനിപ്പോൾ ഇവിടെയുള്ളത് ആലപ്പുഴ വള്ളംകളിയും വെള്ളംകളിയും തമ്മിലുള്ള ബന്ധം
ഞാൻ വിശദീകരിക്കേണ്ടതില്ല, ഞാൻ പറഞ്ഞു തരേണ്ടതില്ല. ബീവറേജ് ഷോപ്പിന്റെ മുന്നിലുള്ള ക്യൂ, ആ ക്യൂവിന്റെ നീളത്തെ സംബന്ധിച്ച് ഞാൻ ആർക്കും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. അത്രമാത്രം അറിയപ്പെട്ട മാറൂഫായ ഒരു കാര്യമായി മദ്യപാനത്തിന്റെ ദുരവസ്ഥ സമൂഹത്തിൽ നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഈ ആലപ്പുഴ ജില്ലയിൽ നിന്ന് തന്നെ ഒരു നോട്ടീസ് ഇറങ്ങിയത്. എന്ത് നോട്ടീസ്? മദ്യപാന ക്ഷേമനിധി എന്ന പേരിൽ മാന്യമായ അവകാശവാദങ്ങളുമായി അതേ മദ്യപിച്ച് കുടുംബം തുലച്ചവർക്ക് സർക്കാർ തലത്തിൽ ക്ഷേമനിധി ഏർപ്പെടുത്തണമെന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് മദ്യപാന്മാർക്ക് വേണ്ടി സംഘടന രൂപീകരിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചനത്തെ സംബന്ധിച്ച് ഞാൻ വിശദീകരിക്കുന്നത്. വൈകുതുറ ശുർബുൽ ഖംറ്, മദ്യപാനം വർദ്ധിക്കുമെന്ന് പ്രവാചകൻ ലോകാവസാനത്തിന്റെ അടയാളമായി എടുത്തു പറഞ്ഞു. പിന്നെ പ്രവാചകൻ പറഞ്ഞു, വൈകുല്ലുർ റിജാൽ, പുരുഷന്മാർ കുറഞ്ഞു പോകും, സ്ത്രീകൾ വർദ്ധിക്കും. എത്രത്തോളം? ലിഹംസീൻ ഇംറാത്തിൻ അൽ ഖയ്യിമുൽ വാഹിദ, ഒരു പെണ്ണിന് 50 പെണ്ണിന് ഒരു പുരുഷൻ എന്ന തോതിൽ സ്ത്രീകൾ വർദ്ധിച്ചു പോകുമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം. നമുക്കറിയാം ലോകത്ത് നിലനിൽക്കുന്ന ഒരു പ്രതിഭാസം നമുക്കറിയാം. സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ ആ പ്രതിഭാസത്തിന് പേരിട്ടത് യുദ്ധകാല പ്രതിഭാസം എന്നാണ്. ഒരു നാട്ടിൽ യുദ്ധം നടന്നാൽ, ഒരു നാട്ടിൽ കലാപം നടന്നാൽ, ആ നാട്ടിൽ പിന്നെ ജനിക്കുന്നത് ആൺകുട്ടികളായിരിക്കും. ആൺകുട്ടികളാണ് ആ നാട്ടിൽ ജനിക്കുന്നത്. ആ അവസ്ഥക്ക് സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാരിട്ട പേരാണ് യുദ്ധകാല പ്രതിഭാസമെന്ന്. അങ്ങനെ ആ ആൺകുട്ടികൾ എന്തുകൊണ്ട് ആ നാട്ടിൽ ജനിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് പഠനം നടത്തി, ഗവേഷണം നടത്തി സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ. ആ പഠനത്തിന്റെ റിപ്പോർട്ടായി അവർ സമർപ്പിച്ച രേഖയിൽ നമുക്ക് കാണാൻ കഴിയും. ഒരു നാട്ടിൽ യുദ്ധം നടന്നാൽ ആ യുദ്ധം നടന്ന പ്രദേശത്ത് ഏറ്റവും അധികം വധിക്കപ്പെടുന്നത്, കൊല്ലപ്പെടുന്നത് പുരുഷന്മാരായിരിക്കും. ആ നാട്ടിൽ നശിക്കുന്നത് പുരുഷന്മാരായിരിക്കും. അതുകൊണ്ട് തന്നെ ദൈവീകമായ ഇടപെടൽ, ദൈവത്തിന്റെ കൈ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഇടപെടൽ അവിടെ സംഭവിക്കുന്നു. അങ്ങനെ ആ നാട്ടിൽ ആ പുരുഷന്മാർ കുറഞ്ഞത് നികത്തുവാൻ അല്ലാഹു സുബ്ഹാനഹു വതആല ഏർപ്പെടുത്തിയ സംവിധാനമാണ്, സ്ത്രീ പുരുഷ അനുപാതം കൃത്യമായി നിലനിൽക്കാൻ വേണ്ടി അല്ലാഹു ഏർപ്പെടുത്തിയ സംവിധാനമാണ് യുദ്ധകാല പ്രതിഭാസമെങ്കിൽ ലോകത്ത് സ്ത്രീകൾ ഇത്ര വേണം, പുരുഷന്മാർ ഇത്ര വേണം. അങ്ങനെ ഒരു സ്ത്രീ പുരുഷ സന്തുലിതാവസ്ഥ റബ്ബ് സുബ്ഹാനഹു വതആല നിലനിർത്തിയിട്ടുണ്ടെങ്കിൽ ലോകാവസാനത്തിന്റെ സമയമാകുമ്പോൾ ഈ സന്തുലിതാവസ്ഥ അല്ലാഹു എടുത്തു മാറ്റപ്പെടും. അങ്ങനെ സ്ത്രീകൾ വർദ്ധിക്കുകയും പുരുഷന്മാർ കുറയുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകുമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു നമുക്ക് കാണാം. അവസാനം എത്രത്തോളം? പ്രവാചകനത് പറഞ്ഞു, 50 പെണ്ണിന് ഒരു പുരുഷൻ എന്ന തോതിൽ അവസാനം സ്ത്രീകൾ അക്രമാസക്തരാകുമെന്ന് പ്രവാചകൻ പറഞ്ഞു. ഞാൻ വിശദീകരിക്കേണ്ടതില്ലല്ലോ. ആധുനിക ലോകത്ത് ഫെമിനിസത്തെ സംബന്ധിച്ച്, ഫെമിനിസ്റ്റുകളെ സംബന്ധിച്ച്, ഫെമിനിസ്റ്റ് മുദ്രാവാക്യങ്ങളെ സംബന്ധിച്ച് അറിയുകയും പഠിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തന്നെ അവർ അക്രമാസക്തരായി കഴിഞ്ഞു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു കാലഘട്ടത്തിൽ കാട്ടിൽ നിന്ന് മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങിയിട്ട് ആളുകളെ ആക്രമിക്കാൻ തുടങ്ങിയപ്പോൾ എന്തേ മൃഗങ്ങൾക്കും വിവരം വെച്ചു തുടങ്ങിയോ എന്ന് ചോദിച്ചതുപോലെ ഫെമിനിസ്റ്റുകൾ സംഘടിക്കുന്നു. സ്ത്രീ പുരുഷമായ സ്ത്രീ പക്ഷവായനകൾ സമൂഹത്തിൽ വ്യാപകമാകുന്നു. അതേ അക്രമപരമായ സമീപനത്തിലേക്ക് നീങ്ങുന്നൊരവസ്ഥയിലേക്ക് സ്ത്രീകൾ മാറുന്നു. അതേ 50 എന്ന അനുപാതത്തിലേക്ക് സ്ത്രീകളുടെ വർധന കടന്നു വരുന്നതിന് മുമ്പ് തന്നെ അക്രമാസക്തരാകുന്ന സ്ത്രീ സമൂഹം 50 എത്തിയാൽ അതിനേക്കാളും അക്രമാസക്തമാകുമെന്ന് മാത്രമല്ല, 50 സ്ത്രീകൾ ഒരു പുരുഷനെ ആക്രമിക്കാൻ തുടങ്ങുകയും ആ 50 സ്ത്രീകളിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് ആ പുരുഷനോടുകയും അവസാനം ആ പുരുഷൻ, ആ മനുഷ്യൻ ഒരു മരത്തിൽ കയറി അഭയം പ്രാപിക്കുകയും ചെയ്യുമ്പോൾ താഴെ നിന്നുകൊണ്ട് ആ പുരുഷനെ കല്ലെറിഞ്ഞിടും സ്ത്രീകൾ എന്നുവരെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാചകങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ആ രൂപത്തിൽ ഈ 50 എന്ന അനുപാതത്തിലേക്ക് സ്ത്രീയുടെ വർദ്ധനവ് അല്ലെങ്കിൽ സ്ത്രീകളുടെ വർദ്ധനവ് ഉണ്ടാകുന്ന കാലം ലോകാവസാനത്തിന്റെ അടയാളമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറഞ്ഞതായി കാണാം. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലോകാവസാനത്തിന്റെ അടയാളം ആദ്യമാദ്യം സ്വാലിഹുകളായ ആളുകൾ മരണപ്പെട്ടു പോയിക്കൊണ്ടിരിക്കും, സ്വാലിഹുകളായ ആളുകൾ നീക്കം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. അങ്ങനെ കാരക്കയുടെ അതുപോലെ ധാന്യങ്ങളുടെ ഈ ഉമി പോലെയുള്ള അത്രയും നിസ്സാരന്മാരായ ആളുകൾ ഇവിടെ അവശേഷിക്കും. അല്ലാഹു അവർക്ക് യാതൊരുവിധ വിലയും കൽപ്പിക്കില്ല, യാതൊരുവിധ പരിഗണനയും അവർക്ക് നൽകില്ല. അങ്ങനെ സ്വാലിഹുകളായ ആളുകൾ
ആദ്യമാദ്യം പോയിക്കൊണ്ടിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സ്വാലിഹുകളായ ആളുകളുടെ അഭാവം ലോകത്തെ നശിപ്പിക്കും, വിശ്വാസികളായ ആളുകളുടെ അഭാവം ലോകത്തെ നശിപ്പിക്കും, മുത്തക്കുകളായ ആളുകളുടെ അഭാവം ലോകത്തെ നശിപ്പിക്കും. അതുകൊണ്ട് തന്നെ ലോകാവസാന ഘട്ടത്തിൽ അതിന്റെ അടയാളമായി പ്രവാചകൻ വിശദീകരിച്ച് പറഞ്ഞു, സ്വാലിഹുകളായ ആളുകൾ ആദ്യമാദ്യം പോയിക്കൊണ്ടിരിക്കും, അവസാനം ലോകാവസാനം സംഭവിക്കുക, ഏറ്റവും ശർറായ ആളുകളിലായിരിക്കും ലോകാവസാനം സംഭവിക്കുക എന്ന്. മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഒരു അറാബിയായ മനുഷ്യൻ കടന്നു വന്നു. ബൈനമൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യുഹദ്ദിസു ഇദ് ജാഅഹു അറാബി, അറാബിയായ ഒരു മനുഷ്യൻ കടന്നു വന്നിട്ട് നബിയോട് ചോദിച്ചു, മത്തസ്സാഅ, എപ്പോഴാണ് ലോകം അവസാനിക്കുക, ലോകാവസാനം എപ്പോഴാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ അറാബിയോട് മറുപടി പറഞ്ഞു, ഇദാ ഫുദിയത്തിൽ അമാന ഫന്തദിറിസാഅ, അമാനത്ത് ദുരുപയോഗം ചെയ്യുന്ന അവസ്ഥ കണ്ടാൽ, അമാനത്ത് പാഴാക്കപ്പെടുന്ന അവസ്ഥ കണ്ടാൽ, ഫന്തദിറിസാഅ, ലോകാവസാനത്തെ നീ പ്രതീക്ഷിച്ചുകൊള്ളൂ. ആ മനുഷ്യൻ, അറാബിയായ മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, വകൈഫ ഇലാഅതുഹാ, എങ്ങനെയാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകരെ ഈ അമാനത്ത് ദുരുപയോഗം ചെയ്യുന്നത്, എങ്ങനെയാണ് അമാനത്ത് പാഴാക്കപ്പെടുന്നത്, എങ്ങനെയാണ് അമാനത്ത് ദുരുപയോഗം ചെയ്യുന്ന അവസ്ഥയുണ്ടാവുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ അറാബി ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഇദാ ഉസ്സിദൽ അംറു ഇലാ ഗൈരി അഹ്ലിഹി ഫന്തദ്രിസാ, അർഹതയില്ലാത്ത അനർഹരായ ആളുകളിലേക്ക് അധികാരമേൽപ്പിക്കപ്പെടുന്ന അവസ്ഥ കണ്ടാൽ ലോകാവസാനത്തെ നീ പ്രതീക്ഷിച്ചുകൊള്ളൂ. അർഹതയില്ലാത്ത ആളുകൾക്ക് അധികാരം ലഭിക്കുക, അർഹതയില്ലാത്ത ആളുകൾ അധികാരം കൈകാര്യം ചെയ്യുക, സാമൂഹ്യ രംഗത്താണെങ്കിലും രാഷ്ട്രീയ രംഗത്താണെങ്കിലും പ്രാഥമിക രംഗങ്ങളിലാണെങ്കിലും അർഹതയില്ലാത്തവർ അധികാരത്തിന്റെ സോപാനങ്ങളിൽ എത്തിപ്പെടുന്ന അവസ്ഥ നീ കണ്ടാൽ ഫന്തദ്രിസാ, ലോകാവസാനം നീ പ്രതീക്ഷിച്ചുകൊള്ളൂ എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വളരെ വിലപ്പെട്ടതാണ് അമാനത്ത് എന്നത്, വളരെ വിലപ്പെട്ടതാണ് ഉത്തരവാദിത്തം എന്നത്, വളരെയധികം ഗൗരവമുള്ളതാണ് അമാനത്ത് എന്നത്. മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അനർഹരായ ഒരാളെയും അധികാരത്തിൽ എത്തിക്കുമായിരുന്നില്ല, അർഹരല്ലാത്ത ആളുകൾക്ക് അധികാരം നൽകുമായിരുന്നില്ല. എത്രത്തോളം ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കാണാം, മഹാനായ അബൂദർ റളിയല്ലാഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അബൂദർ റളിയല്ലാഹുവിനെ പറയുന്നു, ഖുൽതു യാ റസൂലല്ലാഹ് അലാ തസ്തഅമിലുനി, ഏ പ്രവാചകരെ, എനിക്ക് എന്തെങ്കിലുമൊക്കെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചു തരൂ, എന്നെ ഏതെങ്കിലുമൊക്കെ ജോലിയിൽ ഏൽപ്പിക്കൂ നബിയെ എന്ന് ഞാനൊരിക്കൽ പ്രവാചകന്റെ സന്നിധിയിൽ ചെന്നുകൊണ്ട് ചോദിക്കുകയാണ്, എനിക്കെന്തെങ്കിലും ഉത്തരവാദിത്തം തരൂ എന്ന് നബിയോട് ചോദിക്കുന്നു. ആ സമയത്ത് അബൂദർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫല്ലറബ ബിയദിഹി അലാ മൻകിബി, എന്റെ തോളത്ത് പ്രവാചകൻ കൈവച്ചു, എന്നിട്ട് പറഞ്ഞു, യാ അബാദർ, ഏ അബൂദറേ, ഇന്നക ളഈഫുൻ വ ഇന്നഹാ യൗമൽ ഖിയാമത്തി ഖസിയുൻ മനദാമ വ ഇന്നഹാ യൗമൽ ഖിയാമത്തി ഖസിയുൻ മനദാമ ഇല്ലാ മൻ അഖദഹാ ബിഹഖിഹാ വ അദ്ദ അല്ലദീ അലൈഹി മാ ഫീഹാ, ഏ അലൈഹി ഫീഹാ, ഏ അബൂദറേ, നീ ഭയപ്പെടണം, നീ ദുർബലനാണ്, നിനക്കത് ഏൽക്കാനുള്ള കഴിവില്ല, ആ ഉത്തരവാദിത്തം ഏറ്റേൽപ്പിച്ചു കഴിഞ്ഞാൽ അത് വീട്ടുവാനുള്ള നിർവാഹം നിനക്കില്ല, എന്നാലൊരു കാര്യം നീ അറിഞ്ഞുകൊള്ളൂ, വൈന്നഹാ യൗമൽ ഖിയാമത്തി ഖുസ്യുൻ മരദാമ, നീ ആ അർഹമല്ലാത്ത ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അത് നിർവഹിക്കാൻ കഴിയാത്തൊരവസ്ഥയിൽ നീ എത്തിയാൽ പരലോകത്ത്, പാരത്രിക ലോകത്ത് അത് നിനക്ക് നെടും ഖേദമായി മാറും, അങ്ങേറ്റം പ്രയാസമായി മാറും അബൂദറേ. അതുകൊണ്ട് തന്നെ നിന്നെ ഉത്തരവാദിത്തം ഏൽപ്പിക്കാൻ പറ്റിയവനല്ല എന്ന് സ്നേഹത്തോടെ എന്റെ തോളത്ത് കൈവച്ചുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു എന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അത്രമാത്രം ഗൗരവകരമായിട്ടാണ് പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഉത്തരവാദിത്തങ്ങൾ, അധികാരങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്. എന്നാൽ ആ അവസ്ഥക്ക് മാറ്റം വന്നിട്ട് ഇദാ ഉസ്സിദൽ അംറു അലാ വൈരി അഹ്ലിഹി, അർഹതയില്ലാത്തവരിലേക്ക് കാര്യങ്ങൾ ഏൽപ്പിക്കപ്പെടുന്ന സാഹചര്യം, അർഹതയില്ലാത്തവർ നേതാക്കന്മാരാകുന്ന കാലം, അർഹതയില്ലാത്തവർ മന്ത്രിമാരാകുന്ന കാലം, ഒരു യോഗ്യതയും ഒരു ക്വാളിഫിക്കേഷനും ഇല്ലാത്തവൻ അധികാരം കൈയാളുന്ന കാലമെത്തിയാൽ ലോകാവസാനത്തെ നീ പ്രതീക്ഷിച്ചുകൊള്ളൂ എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. മറ്റൊരു ഹദീസിൽ കാണാം, ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ സുദീർഘമായി ലോകാവസാനത്തിന്റെ 10 അടയാളങ്ങൾ എണ്ണിപ്പറഞ്ഞത്. ഹദീസിന്റെ താളുകളിൽ നമുക്ക് കാണാം 11 അടയാളങ്ങൾ എണ്ണിപ്പറഞ്ഞത്. അതിൽ ഒന്നാമത്തെ അടയാളമായി പ്രവാചകൻ പറഞ്ഞു, ലാ തകൂമുസ്സാ ഹത്താ തഖ്തതല ഫിഅത്താന അളീമതാൻ യകൂനു ബൈനഹുമാ മഖ്തലതുൻ അളീമ ദഅവതുഹുമാ വാഹിദ. പ്രവാചകൻ പറയുകയാണ്, ലോകാവസാനം സംഭവിക്കുകയില്ല, ഹത്താ തഖ്തതല ഫിഅത്താന അളീമതാൻ,
രണ്ട് വൻ ശക്തികൾ തമ്മിൽ യുദ്ധം സംഭവിക്കാതെ അവർക്കിടയിൽ വളരെ ശക്തമായൊരു യുദ്ധം തന്നെ നടക്കും. ആ രണ്ട് സംഘങ്ങളുടെയും ആഹ്വാനം ഒന്നായിരിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകാവസാനത്തിനൊരു അടയാളമായി പഠിപ്പിച്ചു. നമുക്കറിയാം ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാനായ ഇബ്നു ഹജറുൽ അസ്ഖലാനി അദ്ദേഹത്തിന്റെ ഫതുഹുൽ ബാരിയിൽ പറഞ്ഞത് കാണാം. ഈ അടയാളം സംഭവിച്ചു കഴിഞ്ഞു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിനു ശേഷം അബൂബക്കർ സിദ്ദീഖ്, ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുമാ, അവർക്ക് ശേഷം വന്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനു ശേഷം ഇസ്ലാമിക ഖിലാഫത്ത് ഏറ്റെടുത്ത അലി റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ യുദ്ധം നടന്നു കഴിഞ്ഞു. രണ്ട് വൻശക്തികൾ, ഒന്ന് അലി കക്ഷിയായി രൂപാന്തരം പ്രാപിച്ച വൻശക്തി, മറ്റൊന്ന് മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ വൻശക്തിയായി രൂപാന്തരപ്പെട്ടവർ രണ്ടാം കക്ഷി. ആ രണ്ട് കക്ഷികൾ തമ്മിൽ നടന്ന ശക്തമായ യുദ്ധം, ആ യുദ്ധത്തെ കുറിച്ചാണ് പ്രവാചകൻ ഇവിടെ ഈ സൂചന നൽകിയത് എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി വിശദീകരിച്ചത് കാണാം. രണ്ടുപേരുടെയും ആഹ്വാനം ഒന്നാണ്. അങ്ങനെ ഒരു ഘോര യുദ്ധം ആ കാലഘട്ടത്തിൽ തന്നെ നടന്നുപോയി. അത് ലോകാവസാനത്തിന്റെ അടയാളമായി സംഭവിക്കാനുള്ളതാണെന്ന് പ്രവാചകൻ വിശദീകരിച്ചത് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നു. രണ്ടാമതായി മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകാവസാനത്തിന്റെ അടയാളമായി പറഞ്ഞു. വഹത്താ യുബഅസ ദജ്ജാലൂന കദ്ദാബൂന ഖരീബുൻ മിൻ സലാസീൻ കുല്ലുഹും യസ്അമു അന്നഹു റസൂലുള്ളാ. ഏകദേശം 30 വരുന്ന ആളുകൾ അവർ നിയോഗിക്കപ്പെടും. എങ്ങനെയുള്ളവർ? ദജ്ജാലുകളായ, കദ്ദാബുകളായ, കള്ളവാദികളായ ഈ 30 വരുന്ന ആളുകൾ ഇവിടെ നിയോഗിക്കപ്പെടും. ആ 30 വരുന്ന ആളുകൾ വാദിക്കും, അന്നഹു റസൂലുള്ളാ, അവരല്ലാഹുവിന്റെ റസൂലാണോ, അവർക്ക് പ്രവാചകത്വമുണ്ട് എന്ന്. അങ്ങനെ 30 കള്ളപ്രവാചകന്മാർ രംഗത്ത് വരുമെന്നാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. നമുക്കറിയാം പ്രവാചകന്റെ ഈ പ്രവചനത്തിന്റെ പുലർച്ച റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ തന്നെ നടന്നതായി കാണാം. ഏകദേശം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തിന്റെ മധ്യഘട്ടത്തിലാണോ നമുക്കറിയാം അബുഹരത്ത് ബിനു കഅബ് എന്ന കള്ളപ്രവാചകൻ കടന്നു വരുന്നത്. അസ്ഫദുൽ അൻസി, അൻസി ഗോത്രക്കാരനായ അസ്ഫദ് എന്ന പേരറിയപ്പെട്ട അബുഹരത്ത് ബിനു കഅബ് എന്ന് പറയുന്ന കള്ളപ്രവാചകൻ മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്ന സമയത്ത് തന്നെ രംഗപ്രവേശനം ചെയ്തു. മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി അദ്ദേഹത്തിന്റെ ഫതുഹുൽ ബാരിയിലും അതുപോലെ തന്നെ ചരിത്ര ഗ്രന്ഥമായ അൽ കാമിലിലും ഈ പറയുന്ന അബുഹരത്ത് ബിനു കഅബിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്നു. ആ അബുഹരത്ത് ബിനു കഅബ് രംഗപ്രവേശനം ചെയ്യുമ്പോ കാരമാഹു ശൈത്താനാലി, രണ്ട് പിശാചുക്കൾ അവരോടൊപ്പമുണ്ട്. ലോകത്ത് നടക്കുന്ന, തന്റെ ചുറ്റുഭാഗവും നടക്കുന്ന കാര്യങ്ങൾ ഈ പിശാചുക്കൾ ഈ അബുഹരത്ത് ബിനു കഅബ് എന്ന് പറയുന്ന കള്ളപ്രവാചകൻ എത്തിച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെ ഈ കള്ളപ്രവാചകൻ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളെ കുറിച്ച് ഇങ്ങനെ പറയാൻ തുടങ്ങി. ഇപ്പോൾ ഇന്നടുത്ത് അത് സംഭവിച്ചിട്ടുണ്ട്, മറ്റിടത്ത് അത് സംഭവിച്ചിട്ടുണ്ട്. ഈ പിശാചുക്കൾ പറന്ന് നടന്ന് അന്വേഷിച്ചു കൊണ്ടുവന്നറിയിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ അബുഹരത്ത് ബിനു കഅബ് എന്ന് പറയുന്ന അസ്വദുൽ അൻസി എന്ന് പറയുന്ന കള്ളപ്രവാചകൻ പ്രവചിക്കാൻ തുടങ്ങി. അങ്ങനെയാണല്ലോ ചില ആളുകൾക്ക്, അങ്ങനെയാണല്ലോ ചില ആളുകൾ നമ്മുടെ നാട്ടിൽ ഈ അടുത്ത കാലഘട്ടത്തിൽ ഈ അടുത്ത സമയത്ത് കള്ളദൈവങ്ങളെ പൊക്കിയപ്പോൾ അക്കൂട്ടത്തിൽ സംശയത്തിന്റെ കരുതലുമായി കലവൂരിൽ നിന്നൊരാള് ഒരു സഹോദരൻ തൊപ്പിയിട്ട് തലയിൽ തട്ടമിട്ട് കാര്യങ്ങൾ പ്രവചിച്ച് ഗർഭമില്ലാത്തവർക്ക് ഗർഭമുണ്ടാക്കി ജീവിച്ചുകൊണ്ടിരുന്ന ഒരു സഹോദരനെ പൊക്കിയപ്പോൾ അദ്ദേഹവും പറഞ്ഞത്, ഞാൻ പെരുമ്പാവൂരിലെ ഖബറിന്റെ സമീപത്ത് സിയാറത്ത് ചെയ്യാൻ പോയപ്പോൾ അവിടെ കൂടിയ ശുഹദാക്കളുടെ ആത്മാക്കൾ എന്റെ മേത്ത് ചാടിക്കേറിയതാണ്, അങ്ങനെയാണ് എനിക്ക് ഈ കഴിവ് കിട്ടിയത് എന്ന് ഈ കലവൂരിലുള്ള ഒരു സഹോദരൻ പറഞ്ഞുവെങ്കിൽ, മനു സഹോദരങ്ങളെ, ഇതിനേക്കാൾ വലിയ പ്രവചനമായിരുന്നു അബുഹരത്ത് ബിനു കഅബ് നടത്തിയിരുന്നത്, അസ്വദുൽ അൻസി നടത്തിയിരുന്നത്. ചുറ്റുഭാഗവും നടക്കുന്ന കാര്യങ്ങൾ പിശാചുക്കൾ കൊണ്ടുപോയി എത്തിച്ചു കൊടുക്കുന്നു, അബുഹരത്ത് ബിനു കഅബ് പ്രവചിക്കുന്നു, കാര്യങ്ങൾ പറയുന്നു, ഇതാ അവിടെ ഇത് നടക്കുന്നു, ഇവിടെ ഇത് നടക്കുന്നു, ഇതൊക്കെ എനിക്ക് വഹിയായി കിട്ടുന്നതാണ്, ഞാൻ അല്ലാഹുവിന്റെ പ്രവാചകനാണ് എന്ന് ഈ അബുഹരത്ത് ബിനു കഅബ് പറഞ്ഞു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ ഒരു കള്ളപ്രവാചകൻ രംഗപ്രവേശനം ചെയ്തു എന്ന വിവരം അറിഞ്ഞു. പ്രവാചകൻ ആ കള്ളപ്രവാചകനെ ഇല്ലായ്മ ചെയ്യുവാൻ, ആ കള്ളപ്രവാചകനെ നേരിടുവാൻ ഒരു സംഘത്തെ നിയോഗിക്കുന്നു. അങ്ങനെ ഒരു സംഘം ആ അബുഹരത്ത് ബിനു കഅബുമായി നേരിടുന്നു. അങ്ങനെ ഫൈറൂസ് എന്ന് പറയുന്ന ഒരു മല്ലൻ അദ്ദേഹത്തെ കൊന്നുകളഞ്ഞു എന്ന് ചരിത്രം പഠിപ്പിക്കുകയാണ്.
ആ രൂപത്തിൽ മുഹമ്മദ് നബിയുടെ കാലഘട്ടത്തിൽ തന്നെ ഒരു കള്ളപ്രവാചകൻ രംഗത്ത് വന്നു. പിന്നെ മറ്റൊരു കള്ളപ്രവാചകൻ മുസൈലിമത്തുൽ കദ്ദാബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്ന യമാമയിൽ രംഗപ്രവേശനം ചെയ്ത മുസൈലിമത്തുൽ കദ്ദാബ് മഹാനായ ഇബ്നു ജറൂർ തബരി അദ്ദേഹത്തിന്റെ താരിഖിലും, അതുപോലെ തന്നെ മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി അദ്ദേഹത്തിന്റെ ഫതുഹുൽ ബാരിയിലും, മഹാനായ ഇബ്നു കസീർ അദ്ദേഹത്തിന്റെ അൽബിദായിലും മുസൈലിമത്തുൽ കദ്ദാബിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്നുണ്ട്. വലിയ സാഹിത്യകാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹം അശ്ലീല ചുവയുള്ള സാഹിത്യങ്ങൾ പുലമ്പാൻ തുടങ്ങി. അങ്ങനെ ഈ അശ്ലീല സാഹിത്യങ്ങൾ പ്രവചിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇതെല്ലാം എനിക്ക് വഹിയായി ലഭിക്കുന്നതാണ്, അദ്ദേഹത്തിന്റെ സാഹിത്യം പറയാൻ സാധ്യമല്ല. ആ രൂപത്തിൽ അശ്ലീലമായ സാഹിത്യങ്ങൾ അദ്ദേഹം അള്ളാഹുവിന്റെ വഹിയായി അവതരിപ്പിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു അസിസ്റ്റന്റ് നബിയാണ്, മുഹമ്മദ് നബിയോടൊപ്പം അള്ളാഹ അയച്ച ഒരു അസിസ്റ്റന്റ് നബിയാണ് എന്നാണ് മുസൈലിമത്തുൽ കദ്ദാബ് എന്ന കള്ളപ്രവാചകൻ വാദിച്ചത്. അദ്ദേഹം ബാങ്ക് വിളിക്കുമ്പോൾ, ബാങ്ക് കൊടുക്കുമ്പോൾ അയാൾ ഉറക്കെ വിളിച്ചു പറയും, അശ്ഹദു അല്ല ഇലാഹ ഇല്ലല്ലാ വ അശ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാ എന്ന്, അശ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാ എന്ന് കള്ളപ്രവാചകനായ മുസൈലിമ വിളിച്ചു പറയുന്നു. മുഹമ്മദ് നബിക്ക് മുസൈലിമ കത്തെഴുതുന്നു. അങ്ങനെയാ കത്തെഴുതുന്നത്, അള്ളാഹുവിന്റെ പ്രവാചകനായ മുഹമ്മദിന്, അള്ളാഹുവിന്റെ പ്രവാചകനായ മുസൈലിമ എഴുതുന്ന കത്ത്. മൂപ്പർക്ക് മുഹമ്മദ് നബി പ്രവാചകനാകുന്നതിലൊരു പ്രശ്നവുമില്ല, പക്ഷേ ഞാനും കൂടി പ്രവാചകനാണ്. അങ്ങനെ വാദിച്ചുകൊണ്ടാണ് മുസൈലിമത്തുൽ കദ്ദാബ് എന്ന് പറയുന്ന കള്ളപ്രവാചകൻ രംഗത്ത് വരുന്നത്. ആ കള്ളപ്രവാചകനുമായി ആദ്യമൊരു യുദ്ധമുണ്ടായി. നമുക്കറിയാം നിരവധി അനവധി ഹാഫിലീങ്ങൾ മരണപ്പെട്ടു ആ യുദ്ധത്തിൽ. രണ്ടാമത് ഒരു പടപ്പുറപ്പാട് പ്രവാചകൻ നടത്തി. അങ്ങനെ ആ രണ്ടാമത്തെ പടപ്പുറപ്പാടിൽ മഹാനായ ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഈ മുസൈലിമത്തുൽ കദ്ദാബ് എന്ന് പറയുന്ന കള്ളപ്രവാചകനെ തുരത്തി എന്നാണ്. ആ കാലഘട്ടത്തിൽ തന്നെ ഒരു പെണ്ണും രംഗപ്രവേശനം ചെയ്തു. അവര് പറഞ്ഞു, ഞാൻ നബിച്ചിയാണ് എന്ന്, എനിക്ക് അള്ളാഹുവിന്റെ വഹി കിട്ടി എന്ന്. അങ്ങനെ നബിച്ചി ആ സമയത്ത് രംഗപ്രവേശനം ചെയ്തു. നബിച്ചിക്കും അനുയായികളുണ്ടായി. മുസൈലിം അപ്പുറത്തുണ്ട്, ആ സമയത്ത് തന്നെ നബിച്ചി ഇപ്പുറത്തുമുണ്ട്. അങ്ങനെ രണ്ടുപേരും രണ്ട് പ്രവാചകന്മാരായി വാണുകൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ടുപേരും തമ്മിൽ ഒരു കരാറിലെത്തി. ഒരു പണി ചെയ്യാം, നീ എന്നെ കല്യാണം കഴിച്ചോളൂ, എങ്കിൽ എന്റെ അനുയായികളെയും നിന്റെ അനുയായികളെയും കൂട്ടിപ്പിടിപ്പിച്ചുകൊണ്ട് നമുക്കൊരു വലിയ സംഘമാക്കി മാറ്റാം. അങ്ങനെ ആ കള്ളനബിയൻ മറ്റേ കള്ളനബിച്ചിയെ കല്യാണം കഴിച്ചു എന്നും ചരിത്രത്തിൽ കാണാൻ കഴിയും. അങ്ങനെ എന്തൊക്കെയോ അത്ഭുതങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത കാലഘട്ടത്തിൽ തന്നെ സംഭവിച്ചു. അതിനുശേഷം ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ കള്ളപ്രവാചകന്മാർ കടന്നു വന്നു. നമുക്കറിയാം നമ്മുടെ നാട്ടിൽ അതേ ബ്രിട്ടീഷുകാർ കോളനി വാഴ്ച നടത്തിയതിന്റെ ഭാഗമായിക്കൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തെ പിടിച്ചടക്കിയ സമയത്ത് രംഗപ്രവേശനം ചെയ്ത മീർസ ഗുലാം അഹമ്മദ് ഖാദിയാനി എന്ന മൂത്രവാർച്ച അടയാളമായി രംഗപ്രവേശനം ചെയ്ത, അത് മുഴുവത്തായി പ്രകടിപ്പിച്ച ഒരു കള്ളപ്രവാചകൻ. ആ കള്ളപ്രവാചകൻ മീർസ ഗുലാം അഹമ്മദ് ഖാദിയാനി രംഗപ്രവേശനം ചെയ്തു വന്നു. ബഹായി മതം, ആ ബഹായി മതത്തിന്റെ നേതാവായി അതുപോലെ തന്നെ പ്രവാചകനായി കടന്നു വന്ന മീർസ ഹുസൈൻ അലി എന്ന് തുടങ്ങുന്ന ഒരുപാട് കള്ളപ്രവാചകന്മാർ രംഗത്ത് വന്നു. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി ലോകാവസാനത്തിന്റെ അടയാളമായി പറയുന്നു, വഹത്താ യുബഅത ദജ്ജാലൂന കദ്ദാബൂന ഖലീബു മിൻ സലാതീന കുല്ലുഹും യസഅമു അന്നഹു റസൂലുള്ളാ. ഏകദേശം 30 കള്ളപ്രവാചകന്മാർ കടന്നു വരും. കള്ളപ്രവാചകന്മാർക്ക് താക്കീതാണ് ആ വാചകം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഖാദിയാനികളോട് മുഹമ്മദ് നബിയുടെ പ്രവചനമുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഖാദിയാനികൾ പറയും, എന്താണ് ആ പ്രവചനം? 30 വരുന്ന കള്ളപ്രവാചകന്മാർ വരുമെന്ന് നബി പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോഴവർ മറുപടി പറയുമെങ്കിൽ, ഞങ്ങളുടെ മീർസ ഗുലാം മുഹമ്മദ് ഖാദിയാനി 31-ാമത്തെയാളാണ്. ഈ 31-ാമത്തെയാളാണ് എന്ന് പറയുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, മുഹമ്മദ് നബി കൃത്യമായി 30 പിന്നെ 31-ാമത്തെയാള് എന്നത് അത് സത്യപ്രവാചകനാണെന്ന അർത്ഥത്തിലല്ല പറഞ്ഞത്, ഖരീബും മിൻ സലാതീൻ ഏകദേശം 30 വരുന്ന ആളുകൾ എന്ന്. ഏകദേശം 30 വരുന്ന ആളുകൾ, ഇനി 31-ാമത്തെയാളാണ് മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി എങ്കിൽ ആ 31 മുമ്പുള്ള 30 പേരെ എണ്ണിത്തരേണ്ട ബാധ്യത ഖാദിയാനികൾക്കുണ്ട്. അത് എണ്ണിത്തരാനും ഖാദിയാനികൾക്ക് സാധ്യമല്ല. അപ്പോൾ കള്ളപ്രവാചകന്മാരുടെ രംഗപ്രവേശനമാണ് ലോകാവസാനത്തിന്റെ അടയാളങ്ങളിൽ മറ്റൊന്നതെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും പറഞ്ഞു, വഹത്താ യുഖബദൽ ഇൽമു, ഇൽമ് പിടിക്കപ്പെടും എന്ന് നബി പറഞ്ഞു. ഇൽമ് പിടിക്കപ്പെടും, നേരത്തെ ഉയർത്തപ്പെടും എന്നാണ് പറഞ്ഞതെങ്കിൽ ഇൽമ് പിടിക്കപ്പെടുമെന്ന് പ്രവാചകൻ പറഞ്ഞു. മറ്റേ എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു കൊടുക്കുന്നത് ഇമാം ബുഖാരി മുസ്ലിം മുദ്രിക്കുന്ന ഹദീസിൽ കാണാം. മഹാനായ അംറു ഇബ്നു ആസ്
റളിയല്ലാഹു അൻഹു തട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കാണാം, ഇന്നല്ലാഹ ലാ യഖബദുൽ ഇൽമ ഇൻദിസാൻ യൻദസിഉഹു മിനന്നാസ്, ജനങ്ങളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൽമ നീക്കും. അങ്ങനെ നീക്കുന്നത് ഒറ്റ എടുക്കൽ അല്ലെങ്കിൽ പെട്ടെന്നങ്ങ് എടുത്തു മാറ്റൽ എന്ന രൂപത്തിലല്ല, നേരെ മറിച്ച് വലാക്കിൻ യുഖബദുൽ ഇൽമു ബിഖബദിൽ ഉലമ പണ്ഡിതന്മാരെ റബ്ബ് പിടിച്ചുകൊണ്ടാണ്, പണ്ഡിതന്മാരെ അല്ലാഹു പിടിക്കും. ഹത്താ ഇദാ ലം യുബഖ ആലിമൻ ഇത്തഖദ അന്നാസ് റൂസൻ ജുഹാല, അങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി പണ്ഡിതന്മാരെ അല്ലാഹു പിടിക്കുമ്പോൾ, പണ്ഡിതന്മാർ മരണപ്പെടുമ്പോൾ ആ പണ്ഡിതന്മാരുടെ വിടവ് അങ്ങനെ തന്നെ നിലകൊള്ളും. അങ്ങനെ പണ്ഡിതന്മാരില്ലാത്ത അവസ്ഥയുണ്ടാകും. ഒരു പണ്ഡിതനും ബാക്കിയാകാത്ത ഘട്ടമെത്തുമ്പോൾ ജനങ്ങൾ വിവരമില്ലാത്ത ആളുകളെ നേതാക്കന്മാരാകും. എന്നിട്ട് ഫസുഇലു, ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ അവർ ഈ ജാഹിലിന്റെ അടുക്കൽ വിധി ചോദിച്ചു പോകും. ഫഫ്തൗ ബിഗൈരി ഇൽമിൻ, ആ ജാഹില് തന്റെ ജഹാലത്തിൽ നിന്നുകൊണ്ട് വിവരമില്ലായ്മ ഫത്വയായി നൽകും, വിവരക്കേട് വിളമ്പിക്കൊണ്ടിരിക്കും. ഫളല്ലു വഅളല്ലു, അങ്ങനെ അയാൾ സ്വയം പിഴക്കുകയും മറ്റുള്ളവരെ പിഴപ്പിക്കുകയും ചെയ്യും എന്ന്. ഇൽമ ഉയർത്തപ്പെടുക എന്നത് സമൂഹത്തിൽ നടമാടുന്നത് അങ്ങനെയാണ്. പണ്ഡിതന്മാർ എടുത്തു മാറ്റപ്പെടും, പണ്ഡിതന്മാർ മരണപ്പെടും, പണ്ഡിതന്മാരെ അല്ലാഹു നീക്കിക്കളയും. നമ്മളൊന്ന് ആലോചിച്ചു നോക്കണം. നേരത്തെ കഴിഞ്ഞുപോയ പ്രഭാഷണത്തിലും സൂചിപ്പിച്ചു, ഇൽമിനോടുള്ള താല്പര്യം, അറിവിനോടുള്ള താല്പര്യം, അല്ലാഹുവിന്റെ ദീൻ പഠിക്കാനുള്ള താല്പര്യം സമൂഹത്തിൽ കുറേശ്ശെ കുറേശ്ശെയായി എടുത്തു മാറ്റപ്പെടുന്നു. അങ്ങനെ സമൂഹത്തിൽ വിവരക്കേട് വർദ്ധിക്കുന്നു, ആലിമീങ്ങൾ കുറഞ്ഞു വരുന്നു, വിവരമുള്ളവർ കുറഞ്ഞു വരുന്നു. പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ, മനസ്സിലാക്കണമെന്ന് ആഗ്രഹമുള്ളവർ, അറിയണമെന്ന് അറിയിക്കണമെന്ന് ആഗ്രഹമുള്ളവർ കുറഞ്ഞു കുറഞ്ഞു പോയി. അവസാനം വിവരമില്ലായ്മ സമൂഹത്തിൽ വ്യാപിക്കുകയും വിവരമില്ലാത്തവർ നേതാക്കന്മാരായി കടന്നു വരികയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുകയാണ്. വീണ്ടും നമുക്ക് കാണാം ലോകാവസാനത്തെ മറ്റൊരടയാളം. പ്രവാചകൻ പറഞ്ഞു, ഭൂകമ്പങ്ങൾ വർദ്ധിക്കുക എന്നതാണ്, ഭൂകമ്പങ്ങൾ വർദ്ധിക്കുക എന്നതാണ്, ഒരുപാട് ഭൂകമ്പങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി കടന്നു വരും എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വിശദീകരണം. മഹാനായ ഇബ്നു കഥീർ അദ്ദേഹത്തിന്റെ അൽ ഫിത്ൻ വൽ മലാഹിം എന്ന ഗ്രന്ഥത്തിൽ കൃത്യമായി എടുത്തുകൊടുത്തു. എന്നിട്ട് അതേ ഭൂകമ്പങ്ങൾ ഉണ്ടാകുമെന്ന് പ്രവാചകൻ പറയുന്നു. അതിന് ഭൗതികമായ കാരണങ്ങളുണ്ട്, ഭൗതികമായ ശിക്ഷക്ക് ഭൗതികമായ കാരണങ്ങൾ ഉണ്ടാകും എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. ഭൗതികമായ കാരണങ്ങൾ ഭൗതികമായ ശിക്ഷക്ക് കാരണമാകും. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല കാപട്യത്തെ സംബന്ധിച്ച് പറഞ്ഞപ്പോഴും കപട വിശ്വാസികളെ സംബന്ധിച്ച് വിശദീകരിച്ചപ്പോഴും ഒക്കെ പറഞ്ഞത് സനുഅദ്ദിബുഹും മർറതൈൻ, അവരെ രണ്ടു വട്ടം നാം ശിക്ഷിക്കുമെന്നാണ്. ഒന്ന് ദുനിയാവിലുള്ള ശിക്ഷ, മറ്റൊന്ന് പരലോകത്തുള്ള ശിക്ഷ. അപ്പോൾ ഈ ലോകത്തും പരലോകത്തും ശിക്ഷയുണ്ട്, ഈ ലോകത്തും ഖബറിലും ശിക്ഷയുണ്ട്, ഈ ലോകത്തും പരലോകത്തിലും ഖബറിലും ശിക്ഷയുണ്ട്. കല്ലാ സൗഫ തആലമൂൻ തുമ്മ കല്ലാ സൗഫ തആലമൂൻ, വഴി അവരറിയും പിന്നെയും വഴി അവരറിയുമെന്ന് ആവർത്തിച്ച് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഭൗതികമായ ശിക്ഷക്ക് കാരണമാകുന്ന, ഭൗതികമായ ശിക്ഷക്ക് ഹേതുവാകുന്ന കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചിട്ടുണ്ട്. ഭൂകമ്പങ്ങൾക്ക് കാരണമാകുന്ന ഭൗതിക ഘടകങ്ങളെ സംബന്ധിച്ച് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഇദത്തുഹിദൽ ഫൈഉദുവല വൽ അമാനത്തു മഗ്നമ വസ്സകാത്തു മഗ്റമ വതുഅല്ലിമ ലിഗൈരിദ്ദീൻ വതഅറജുലു ഇംറഅതഹു വഅക ഉമ്മഹു വാദിനാ സദീഖഹു വഅക്സ അബാഹു. പ്രവാചകൻ സുദീർഘമായി വിശദീകരിക്കുന്നത് ഇമാം തിർമിദി ഉദ്ധരിക്ക് നമുക്ക് കാണാം. അതേ പൊതുമുതൽ ദുരുപയോഗം ചെയ്യുന്ന അവസ്ഥ, പൊതുമുതൽ നശിപ്പിക്കപ്പെടുന്ന അവസ്ഥ സമൂഹത്തിൽ വ്യാപകമാണ്. ഒരിക്കലും വീട്ടിലെ ബൾബാരും എറിഞ്ഞു പൊട്ടിക്കാറില്ല, എന്നാൽ ഒരു പോസ്റ്റിലൊരു ബൾബുണ്ടെങ്കിലോ അതെറിഞ്ഞു പൊട്ടിക്കാൻ ആൾക്കാർക്ക് താല്പര്യമാണ്. സ്വന്തം വാഹനത്തിന്റെ ഗ്ലാസ് ആരും എറിഞ്ഞുടക്കില്ല, എന്നാൽ KSRTC ബസിന്റെ ഗ്ലാസ് എറിഞ്ഞു പൊട്ടിക്കാനോ ആളുകൾക്ക് താല്പര്യമാണ്. പൊതുമുതൽ നശിപ്പിക്കപ്പെടുന്ന ഘട്ടം, അതുപോലെ അമാനത്തുകൾ അത് ദുരുപയോഗം ചെയ്യുന്ന അവസ്ഥ, അത് പിടിച്ചു വെക്കപ്പെടുന്ന അവസ്ഥ, ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് വിശ്വസിച്ചേൽപ്പിച്ചാൽ അത് സ്വന്തമാക്കുന്ന അവസ്ഥ, വസ്സകാത്തു മഗ്റമ സകാത്ത് കടമായിടുന്ന അവസ്ഥ, സകാത്ത് കൊടുക്കാതെ കടമായി കൂട്ടുന്ന അവസ്ഥ, മതത്തെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള വിദ്യാഭ്യാസം, മതം ഒഴിവാക്കിക്കൊണ്ടുള്ള വിദ്യാഭ്യാസം, ഒരാൾ തന്റെ ഭാര്യയെ അനുസരിക്കുന്നു എന്നിട്ട് ഉമ്മയെ ധിക്കരിക്കുന്നു, സ്വന്തം ഉമ്മയെ ധിക്കരിച്ചുകൊണ്ട് ഭാര്യയെ അനുസരിക്കുന്ന അവസ്ഥ, ഒരാൾ തന്റെ ചങ്ങാതിയെ കൂട്ടുകാരനെ അടുപ്പിക്കുകയും സ്വന്തം ബാപ്പയെ തള്ളുകയും ചെയ്യുന്ന അവസ്ഥ, വലഹറത്തിൽ അസ്വാത്തു ഫിൽ മസാജിദി, അല്ലാഹുവിന്റെ പള്ളികൾ ഭൗതിക വാചകങ്ങളാൽ ഭൗതിക കാരണങ്ങളാൽ ശബ്ദമുഖരിതമാകുന്ന അവസ്ഥ, വസാദൽ കബീറത ഫാസിഖുഹ,
വകാന സായിമൽ ഖൗമി അർദലഹും, ഒരു സമൂഹത്തിന്റെ നേതൃത്വം, ഒരു ഗോത്രത്തിന്റെ നേതൃത്വം അവരിലെ ഏറ്റവും വൃത്തികെട്ട മനുഷ്യരിലേക്ക് വന്നു ചേരുക. വഹുക്കിരിമ റജുലു മഖാഫത ശരിഹി, ഒരു മനുഷ്യന്റെ ശർറ് ഭയപ്പെട്ടിട്ട് അവനെ ആദരിക്കുക. അപ്രകാരം വലഹറത്തിൽ ഖൈനാതു വൽ മആസിഫു, നർത്തകികൾ വർദ്ധിക്കുക, സംഗീതോപകരണങ്ങൾ വർദ്ധിക്കുക. വശുരിബത്തിൽ ഖുമൂർ, പലതരത്തിലുള്ള മദ്യങ്ങൾ കുടിപ്പിക്കപ്പെടുക. വലഅന ആഖിറു ഹാദിഹിൽ ഉമ്മത്തി ഔവലഹാ, ഈ ഉമ്മത്തിൽ അവസാന ഘട്ടക്കാർ, ആദ്യ കാലഘട്ടത്തിൽ കഴിഞ്ഞുപോയവരെ ശപിച്ചു കളയുക, അവരെ ശപിക്കുക. അങ്ങനെ ഒരു ഘട്ടം. ഇപ്പറയപ്പെട്ട കാര്യങ്ങൾ ഒരു സമൂഹത്തിൽ വ്യാപകമാണെങ്കിൽ ഫർതഖിബു ഇൻദ ദാലിക റീഹൻ ഹംറാ വസൽസലതൻ വഖസ്ഫൻ വമസ്ഹൻ വകദ്ഫൻ വആയാതിൻ തതാബഉ കനിലാമിൻ ഖുതിഅ ഫസിൽക്ഹു ഫതതാബ. പ്രവാചകൻ പറയുന്നു, ഈ പറയപ്പെട്ട കാര്യങ്ങൾ ഒരു സമൂഹത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിങ്ങൾ പ്രതീക്ഷിക്കണം. റീഹൻ ഹംറാ, തീക്കാറ്റിനെ നിങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളു. വസൽസല, ഭൂകമ്പങ്ങളെ നിങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളു. വഹസ്ഫൻ വമസ്ഹൻ വകദ്ഫ, ഈ ഭൂമി പിളർത്തിക്കളയുന്നതിനെ, വികൃതമാക്കുന്നതിനെ, കോലം മറിക്കുന്നതിനെ നിങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളൂ. വആയാതിൻ തതാബഉകനി ലാമിൻ സിൽക്ഹു ഫതതാബ, ഒന്നിനു പുറകെ ഒന്നായി തുടരെ തുടരെ ഒരു മുത്തുമാലയുടെ നൂല് ബന്ധം വിച്ഛേദിച്ചാൽ, അല്ലെങ്കിൽ ആ നൂല് പൊട്ടിപ്പോയാൽ, എപ്രകാരം ഒന്നിനു പുറകെ ഒന്നായി മുത്തുകൾ നിലത്ത് വീഴുമോ, അപ്രകാരം ഒന്നിനു പുറകെ ഒന്നായി തുടർന്ന് വരുന്ന അള്ളാഹുവിന്റെ ശിക്ഷകളെ, ഭൗതിക ശിക്ഷകളെ നിങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുക എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം.